രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനശലാഭയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा हरे कृष्णा ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാരും ശിവരാത്രി വ്രതമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മുടക്കൊന്നും എടുത്തില്ല അല്ലേ? മുടക്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് 14ാമത്തെ അധ്യായമാണ് നോക്കേണ്ടത്. കഴിഞ്ഞ അധ്യായത്തിലെ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയുടെ നിർവചനം അർജുനൻ ചോദിച്ചു. ഭഗവാൻ അത് വിവരിച്ചു കൊടുത്തു അല്ലേ? അതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു. ഇപ്പോ ഗുണങ്ങള് ആർജിച്ചാൽ ക്ഷേത്രജ്ഞനെ അറിയാം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ സർവത പാണിപാദം തൽ സർവദോക്ഷി ശിരോമുഖം സർവദ ശ്രുതിമല്ലോകേ സർവം ആവൃത്യ തിഷ്ഠതി എന്നുള്ള ആ 14ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു അല്ലെ? എല്ലായിടവും കയ്യും കാലും എല്ലാം അല്ലെ? കൈകള്, കാലുകള്, മുഖങ്ങള്, നേത്രങ്ങള് ഒക്കെ ഇങ്ങനെ എല്ലായിടവും വ്യാപിപ്പിച്ചുകൊണ്ട് ആ പരമാത്മാവ് സർവവ്യാപിയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എവിടെയും അല്ലെ? ഇപ്പോ ആധ്യാത്മിക ലോകത്തിലെ ആസ്വാദകനും ഭഗവാനാണ്. ഭഗവാന്റെ സേവനം അതാണ് നമ്മളുടെ കടമ അല്ലെ? എല്ലാ ഈ എന്താ പറയാ ജീവാത്മാക്കളൊക്കെയും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് മനുഷ്യജന്മം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ വിലപ്പെട്ട ആ ശ്രേഷ്ഠമായ ജീവിതത്തിനെ ധന്യമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഭൗതിക സുഖം ആഗ്രഹം ഉണ്ടാവും എല്ലാ ജീവാത്മാക്കളുടെയും. അതൊരു പൊതു സ്വഭാവമാണ്. അത് ആസ്വദിക്കാൻ ഉതകുന്ന തരത്തിൽ ശരീരം ഭഗവാൻ നൽകുന്നുണ്ട്. അപ്പൊ ഭഗവാനെ വേർപെട്ടിട്ട് ഈ ഭൗതിക ലോകത്തിലെത്തിയാല് ജീവാത്മാവ് ഭൗതിക പ്രകൃതി ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സ്വയം മറന്നു പോകാൻ ഇടവരികയാണ് ചെയ്യണത്. ഞാൻ ആരാണ് എന്നുള്ള ആ മൂലസ്വരൂപം തന്നെ മറക്കുമ്പോഴാണ് നമ്മൾ മോശമായിട്ടുള്ള കർമ്മങ്ങളിലേക്കൊക്കെ പോകണത്. അപ്പൊ നമ്മൾ ആ ജ്ഞാനമാണ് നേടേണ്ടത്. ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവുമായിട്ടുള്ള ആ ബന്ധം അതൊക്കെ മനസ്സിലാക്കുക. ഈ ജ്ഞാനം നേടിയാൽ പിന്നെ നമുക്ക് എന്താണ്? ജനന മരണങ്ങളിൽ നിന്നൊക്കെ പിന്നെ മോചനാണ് അല്ലെ? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങള് ജീവാത്മാവിനെ എങ്ങനെയാണ് ബന്ധിപ്പിക്കണത്? ഒരു വ്യക്തിയിൽ ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെ തിരിച്ചറിയാം? അതൊക്കെ ഓരോ തരത്തിലുള്ള ശരീരം വെടിയും ഓരോ തരത്തിലുള്ള ഗുണങ്ങളിൽ ഇരുന്നുകൊണ്ട് ശരീരം വെടിയുമ്പോൾ അവരെങ്ങോട്ട് എത്തിച്ചേരുന്നു? അതൊക്കെ നമ്മൾ ഈ 14ാം അധ്യായത്തില് നോക്കാൻ പോവാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ നിർഗുണനും നിരാകാരനും സർവത്ര നിറഞ്ഞിരിക്കുന്നവനും ആയിട്ടുള്ള ആ പരമാത്മാവ് അല്ലെ? ആ തന്നിൽ പരമാത്മാവിൽ ലയിച്ചിരിക്കുന്ന ആ പ്രകൃതി ഉണ്ടല്ലോ, അതിനെ ചലിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പ്രകൃതി സ്വയം ചലിച്ചിട്ട് അതുവരെ സാമ്യ അവസ്ഥയില് ആയിരുന്ന ആ ത്രിഗുണങ്ങൾ ഉണ്ടല്ലോ, സത്വ രജ തമോ ഗുണങ്ങള്, ഗുണഭേദങ്ങള്,
ഇവയ്ക്ക് ക്ഷോഭം സംഭവിച്ചു തുടങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ത്രിഗുണങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുമ്പോഴാണ് ഇവിടെ ഈ ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ ജഡങ്ങളുടെയൊക്കെ കാഴ്ച ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള ഈ ത്രിഗുണങ്ങളോട് ഉള്ള കൂടിക്കലർപ്പാണ് എല്ലാവിധ ജഡ ശരീരങ്ങളും ഉള്ളത്. അപ്പൊ നമ്മളുടെയൊക്കെ ഈ ഭൗതിക ശരീരം ജഡശരീരം തന്നെയാണ്. അപ്പൊ ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയാം. അതാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത്. ഇങ്ങനെ വേർതിരിച്ചറിയാൻ ഈ ക്ഷേത്രം ഉണ്ടാക്കുന്ന ആ പ്രകൃതിയുടെ ആ പ്രവർത്തനം എങ്ങനെയാണ് അത് നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് ഈ ഗുണത്രയ വിഭാഗ യോഗം എന്നുള്ള 14-ാമത്തെ അധ്യായം. അപ്പോ എങ്ങനെയാണ് പ്രവർത്തനം ഈ പ്രകൃതിയുടെ എന്ന് ധാരണയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്ഷേത്രജ്ഞനെ അറിയാൻ ഏറ്റവും എളുപ്പമാവും. അതിനായിട്ടാണ് ഈ ത്രിഗുണങ്ങളുടെ വ്യക്തമായ ധാരണ നൽകാൻ വേണ്ടിയിട്ടാണ് ഈ അധ്യായം നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ 3 ഗുണങ്ങളെ അറിഞ്ഞാല് അതിനെ തള്ളിക്കളയാം. അതിനെ തള്ളിക്കളഞ്ഞിട്ട് ഭഗവാനെ അറിയാം. അതിനാണ് ഇവിടെ ഊന്നൽ നൽകിയിരിക്കുന്നത്. ഇപ്പൊ ഏതൊന്നറിഞ്ഞാ ആണോ സത്യദർശികള് ദുഃഖസാഗരത്തിനെയൊക്കെ മറികടന്നത്, ആ പരമസത്യത്തെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ഭഗവാൻ അല്ലാതെ ഭഗവാൻ അല്ലാത്തതിനെല്ലാം നമുക്ക് തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് മുന്നേറണം. അപ്പോ ഭഗവാനെ മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് 14-ാം അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് വളരെ കുറച്ചു പേരേ ഉള്ളൂ. എല്ലാവരും ശിവരാത്രി ആഘോഷിക്കാൻ പോയി. ഹരേ കൃഷ്ണ. ക്ലാസ് വേണ്ടാന്ന് വെച്ചാൽ മതിയായിരുന്നു അല്ലേ? ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം ഭഗവാൻ ശ്രീ രാധാ ഗോവിന്ദ് കി 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളില് ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും, 5 മുതൽ 9 വരെ ശ്ലോകങ്ങള് ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരം, 10 മുതൽ 13 വരെ ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നു, 14 മുതൽ 18 വരെ ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും, 19 മുതൽ 27 വരെ ഗുണങ്ങൾക്ക് അതീതമാവുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധവുമാണ് പറയുന്നത്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇത്രയാണ് അല്ലെ? ഏതൊന്നറിഞ്ഞിട്ടാണ് ഈ സത്യദർശികളൊക്കെ ഈ ഭവസാഗരത്തിനെയൊക്കെ തരണം ചെയ്തത്. ആ പരമസത്യത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന്. അപ്പൊ ഭഗവാൻ അല്ലാത്തതിനെയൊക്കെ നമുക്ക് മാറ്റണം അല്ലേ? എന്നിട്ട് ഭഗവാനെ മാത്രം കിട്ടാൻ എന്താ ചെയ്യേണ്ടേ? അതിന് പരിശ്രമിക്കാം. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാവും. ഇപ്പോ ഭക്തിയുത സേവനം അതാണ് നമ്മുടെ മൂലസ്വരൂപം, ആ ഭഗവത് അംശമാണ് എന്നുള്ള ആ മൂലസ്വരൂപത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളുടെ കടമ നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യം. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ അവ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതേത് വിധത്തിലെന്നും ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നുണ്ട്. അപ്പോ ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യും അല്ലെ? ചിന്താ, വാക്ക്, പ്രവൃത്തിയൊക്കെ അതിന് തദനുസൃതമായിട്ടാവുമ്പോ അത് ആത്മാവിനെ എങ്ങനെയാണ് കുരുക്കിൽപ്പെടുത്തുക, അതല്ല എങ്ങനെയാണ് അതിന് മോചിപ്പിക്കാൻ സാധിക്കുക ആത്മാവിനെ എന്നൊക്കെ, ഏതേത് വിധത്തിലാണ് എന്നൊക്കെ ഈ അധ്യായം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഒരു ജഡശരീരം കാണുമ്പോൾ എന്താണ് ജീവനുള്ളയാൾക്കും ആ ജഡത്തിനും തമ്മിൽ എന്താ വ്യത്യാസം? എന്തോ ഒന്നിന്റെ കുറവ് അതിലുണ്ട് അല്ലെ? അപ്പോ അതെന്താണ് എന്നറിയാം. ആ സത്യമല്ലാത്തത് എന്തോ അതിനെ സാക്ഷിഭാവത്തിൽ കണ്ട് തള്ളിക്കളയാ. അപ്പൊ നമ്മൾ സത്യമല്ലാത്തതിനെയാണ് നമ്മൾ യഥാർത്ഥമായിട്ട് കണക്കാക്കുന്നത്. ഈ ഭൗതിക ശരീരം, ഞാൻ ഈ ശരീരമാണ് എന്നാണ് നമ്മൾ സങ്കല്പിച്ച് നമ്മൾ ജീവിക്കുന്നത് അല്ലെ? പക്ഷെ ഈ ശരീരമല്ല നമ്മള് അല്ലെ? മനസ്സുമല്ല, പിന്നെയോ ആത്മാവാണ് നമ്മള് അല്ലെ? അപ്പൊ അതിനെയൊക്കെ അല്ലാത്തതിനെയൊക്കെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ ഒരു ജ്ഞാനം നേടുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്നാണ് 2-ാമത്തെ ശ്ലോകം പറയുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ
മമ സാധർമ്മ്യമാഗത സ്വർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ മറ്റു ജീവികൾക്കൊന്നും ശാസ്ത്രം വേണ്ട അല്ലെ, അവരൊന്നും ശാസ്ത്രം പഠിച്ചിട്ട് ജീവിക്കുന്നവരല്ല. നമ്മൾക്ക് അതല്ല, നമ്മൾക്ക് വേണ്ടത്ര ജ്ഞാനം ഇല്ല. മുക്തിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമ്മൾക്ക് ശ്രവണത്തിലൂടെ അല്ലെ, നമ്മുടെ ഒരു ആധ്യാത്മിക ആചാര്യൻ നമുക്ക് പറഞ്ഞു തരുന്നത് വഴിയാണ് നമുക്ക് മോക്ഷത്തിന്റെ പാത തുറന്നു കിട്ടുന്നത്. അപ്പോ മനുഷ്യർക്ക് അങ്ങനെയാണ്. അപ്പൊ അതാണ് ഈ ഭഗവാന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ എങ്ങനെയാ കഴിയുക? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാലോ ഒരുവൻ പിന്നെ സൃഷ്ടികാലത്ത് ജനിക്കേണ്ട, പ്രളയകാലത്ത് മരിക്കേണ്ട, അല്ലെ, ശരീരം വെടിയേണ്ട, ആകുല ചിത്തനാവണ്ട എന്ന് അർത്ഥം. ജനന മരണങ്ങളിൽ നിന്ന് പിന്നെ മോചനം നേടി എന്നാണ്. ഇപ്പൊ തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമനോ പുരുഷനോട് തുല്യനാവും. അപ്പൊ വാസുദേവ അവസ്ഥ എത്തണം അല്ലെ. ഈ ത്രിഗുണങ്ങള്, 3 ഗുണങ്ങളും നമുക്ക് വേണ്ട. സത്വഗുണം നല്ലതാണ്, പക്ഷെ അതിനെയും നമ്മള് മുകളിലേക്ക് വരണം, അതിനെക്കാട്ടി മുകളിലേക്ക് നമ്മൾ വരണം. അപ്പോഴാണ് നമ്മള് ഈ ജനിമൃതികളിൽ നിന്നൊക്കെ മോചനം കിട്ടിയിട്ട് പദപ്രാപ്തി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്ന് മോചിതനാവും. എന്നാൽ വ്യക്തിഗത ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാവുന്നില്ല. അപ്പോൾ ആത്മീയ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം നേടുന്നത് കൊണ്ട് ഈ എന്താണ് ഗുണം എന്നാണ്. അപ്പോൾ നമുക്കൊക്കെ ധ്യാനത്തിലൂടെ ഋഷിമാര് കണ്ടെത്തിയിട്ടുള്ള ആ അറിവുകള്, ജ്ഞാനം അല്ലെ, വേദങ്ങളിൽ അതാണ് പറയുന്നത്. അപ്പോൾ ആ വേദങ്ങളിലുള്ള ആ ജ്ഞാനം ഒക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ഒരു ജ്ഞാനിയായ വ്യക്തിക്ക് ജനനത്തിൽ സന്തോഷമില്ല, മരണത്തിൽ ദുഃഖമില്ല അല്ലെ, ഒന്നിനോടും മമതയില്ലാതെ ഏതിനോട് മാത്രം? ഭഗവാനോട് മാത്രം മമത ഉണ്ടാവുള്ളൂ. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനാണ്. ആ പ്രകൃതിയും പുരുഷനെയും ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു തരികയാണ് 3-ാമത്തെ ശ്ലോകം. മാമായോ നിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. പരബ്രഹ്മം എല്ലാത്തിന്റെയും പിതൃസ്ഥാനത്ത് പരബ്രഹ്മമാണ്. പ്രകൃതി ഗർഭം ധരിച്ച് അമ്മയുടെ സ്ഥാനത്തും. അതാണ് ഇവിടെ പറയണത്. ഇപ്പോ ഭഗവാനാണ് എല്ലാത്തിന്റെയും പിതൃസ്ഥാനീയൻ, എന്നാൽ പ്രകൃതിയാണ് പുരുഷൻ അല്ലെ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പുരുഷനാണ് പിതൃസ്ഥാനത്ത്, പ്രകൃതിയാണ് മാതൃസ്ഥാനത്ത് എന്നാണ് പറയണത്. ഇപ്പൊ സൃഷ്ടിയുടെ കാരണം മഹത്തത്വമാണ്, സമഗ്ര ഭൗതിക തത്വമായിട്ടുള്ള. ഇപ്പൊ മഹത്തത്വം, അരിക്കൂമ്പാരത്തിൽ തേൾ മുട്ടയിടാറുണ്ട്. ചിലർ കരുതും ആ അരിയിൽ നിന്നാണ് തേളുകൾ പിറക്കുന്നതെന്ന്. അത് വാസ്തവമല്ല. പെൺതേൾ അരിയിൽ മുട്ടയിടുകയാണ് ഉണ്ടായത്. അതുപോലെ ജീവജാലങ്ങളുടെ ഉൽപ്പത്തിക്കു കാരണം ഭൗതിക പ്രകൃതിയല്ല. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നുവെങ്കിലും അവയ്ക്ക് ബീജ പ്രദാനം ചെയ്തത് ഭഗവാൻ തന്നെ. ഈ അരി കൂമ്പാരത്തിൽ ചിലപ്പോൾ തേളുകളൊക്കെ വന്ന് മുട്ടയിടുമ്പോൾ അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് വരുമ്പോ നമ്മൾ വിചാരിക്കും അരിയിൽ നിന്ന് തേളുണ്ടാവണമെന്ന് അല്ലെ. പക്ഷെ അത് മുട്ട മുമ്പേ തന്നെ അതിൽ കിടപ്പുണ്ട്, അതുകൊണ്ടാ. അപ്പോ അതുപോലെയാണ് ഈ ജീവജാലങ്ങളുടെയൊക്കെ ഉൽപ്പത്തിക്ക് കാരണം ഭൗതിക പ്രകൃതിയല്ല, പ്രകൃതിയിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. പക്ഷെ അത് കാരണം ഭൗതിക പ്രകൃതിയല്ല. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നുണ്ട്. എങ്കിലും അവയ്ക്കൊക്കെ ബീജപ്രദാനം ആരാ ചെയ്യുന്നത്? ഭഗവാനാണ് ചെയ്യുന്നത്. നല്ല ഉദാഹരണമാണ് അല്ലെ, തേള് മുട്ടയിടുന്ന പോലത്തെ. അപ്പോ മഹത്തത്വം സമഗ്ര ആവിഷ്കാരത്തിന്റെ കാരണം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ സമഗ്ര ഭൗതിക തത്വത്തെ ചിലപ്പോൾ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. പരമപുരുഷൻ സമഗ്ര ഭൗതിക തത്വത്തെ പൂരിതമാക്കുകയും അങ്ങനെ എണ്ണമറ്റ വിശ്വങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മഹത്തത്വം എന്ന ഈ ഭൗതിക സത്തയെ വൈദിക സാഹിത്യങ്ങൾ ബ്രഹ്മൻ എന്നാണ് വിവരിക്കുന്നത്. അപ്പൊ മഹത്തത്വം എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. അപ്പോ ഏതാണ് ആദ്യം ആവിർഭവിച്ചത് എന്ന് പറയാണ് 4-ാമത്തെ ശ്ലോകം.
സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഭഗവാൻ പറയാണ്, ഭഗവാൻ അനാദിയാണ് അല്ലെ. പ്രകൃതിക്ക് ആദിയുണ്ട്, പക്ഷെ ഭഗവാന് അനാദിയാണ്. ഭഗവാൻ എല്ലാ ജീവിവർഗങ്ങൾക്കും, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ജീവികൾക്കും ഇവിടെ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. അവയുടെ എല്ലാം ദാതാവായിട്ടുള്ള പിതാവ് ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവ കർമ്മ അനുസൃതമായി ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം എന്ന് സാരം. അപ്പൊ സൃഷ്ടി ആരംഭിക്കുമ്പോ എന്താണ്, 84 ലക്ഷം തരം ജീവികളും രൂപമെടുക്കുന്നുണ്ട് ഇവിടെ അല്ലെ. ഈ ഭൗതിക ലോകം അവരാലെ പൂരിതമാണ് എന്ന് പറയാണ്. ഒന്നിനോടും ബന്ധമില്ലാത്ത ഭഗവാന്റെ അംശങ്ങളായ ജീവാത്മാക്കള് എന്തുകൊണ്ടാണ് പിന്നെ ബദ്ധരായി പോകുന്നത്? അതാ ഇവിടെ പറയുന്നത് ഈ 5-ാമത്തെ ശ്ലോകത്തില്. ത്രിഗുണങ്ങളാലെ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം അതാ ഇവിടെ പറയുന്ന 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമയിതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാവുന്നു. അപ്പൊ എന്താ ഉണ്ടാവണത്? ഒന്നിനോടും ബന്ധമില്ല ഭഗവാന് അല്ലെ. ഭഗവാന്റെ അംശങ്ങളായ ജീവാത്മാക്കളോ അവരിവിടെ ബദ്ധരാണ്. അതിന്റെ കാരണം എന്താണ്? ഈ 3 ഗുണങ്ങള് പ്രകൃതി ഗുണങ്ങളാണ്. ശാശ്വതനാണ് ജീവാത്മാവ്, പക്ഷെ ഈ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാവുമ്പോൾ ഈ 3 ഗുണങ്ങളാലെ അത് ബദ്ധനായി പോകാണ് എന്ന് പറയാണ്. അതല്ലെങ്കിൽ അത് ശാശ്വതൻ തന്നെയാണ്. 6-ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ജാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. പറയാണ്, അർജുനനോട് ഭഗവാൻ പറയാണ്, മറ്റുള്ളതിനെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം അല്ലെ. നല്ലതാണ് സത്വഗുണം, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. സത്വഗുണം കേമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരോ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എങ്ങനെ ചെയ്തില്ലെങ്കില് അവരെല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ടല്ല ചെയ്യുന്നതെങ്കില് അവരും ബദ്ധരാക്കപ്പെടും. സത്വഗുണം ഏറ്റവും നല്ലതാണ്, പാപങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിത്തരുന്നതാണ്, പ്രകാശമാനമായതാണ്. അതൊക്കെ ശരി തന്നെ. പക്ഷെ അവര് ബദ്ധനാക്കപ്പെടും. സുഖത്താലും ജ്ഞാനത്താലും അവര് അഹങ്കരിച്ചാല് അവർക്ക് ബന്ധനാവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. നമ്മള് ഭഗവാനിൽ നിന്നകന്ന് ഈ ഭൗതിക ലോകത്തിൽ എത്തിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മുടെ യൂണിഫോം ആയിട്ടുള്ള ഇപ്പൊ കിട്ടിക്കണ നമ്മുടെ യൂണിഫോം മനുഷ്യ ശരീരം എന്നുള്ള യൂണിഫോമാണ് നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പൊ അവര് എന്തു വേണം? ഭഗവാനെ ആശ്രയിച്ചാല് ഈ 3 ഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം അല്ലെ. 7-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാനിൽ ശരണാഗതി നേടിയാൽ മതി. ഈ മായയും പ്രകൃതി ഗുണങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാം. അതൊരു മാർഗം മാത്രമേ ഉള്ളൂ ഇതിന്ന് അതിജീവിക്കാനായിട്ട്. ഹരേ കൃഷ്ണ. ഒരു ജീവസത്ത സത്വഗുണാവസ്ഥയിലാകുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുന്നു എന്നുമുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. സത്വഗുണിയാണ് എങ്കിൽ പോലും ഞാൻ ജ്ഞാനിയാണ്, ഞാനാണ് എല്ലാവർക്കും സഹായമൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ അഹങ്കാരം ബാധിച്ചു കഴിഞ്ഞാലോ അയാള് ബദ്ധനാവും. ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ശാസ്ത്രകാരന്മാരും തത്വചിന്തകരും. അവരൊക്കെ വലിയ ബുദ്ധിജീവികളാണെന്ന് അഹങ്കരിക്കും. ഇനി രജോ ഗുണത്തിലാണെങ്കിലോ, രജോരാഗാത്മകം വിധി തൃഷ്ണ സംഘസമുദ്ഭവം തന്നിബധ്നാധി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം.
ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോത്തിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. പറയാണ് ഈ തൃഷ്ണ, ആഗ്രഹങ്ങൾ കൂടുതൽ ഉണ്ടാവുക, അതിൽ നിന്നാണ് ഈ രജോ ഗുണം ഉണ്ടാവണതേ. ഇപ്പോ ഈ ശരീരത്തിൽ ഇരിക്കണ ഈ ജീവൻ ഉണ്ടല്ലോ, ഈ ഭൗതിക ഫലോത്തിഷ്ട കർമ്മങ്ങളിൽ ഇങ്ങനെ കുടുങ്ങി പോവുകയാണ് ചെയ്യണത്. സ്ത്രീ പുരുഷന്മാർക്ക് തമ്മിലുള്ള ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ആകർഷണമുണ്ട്. ഇതിനെ രജോ ഗുണം എന്ന് പറയുന്നു. മാത്രമല്ല, എത്ര കിട്ടിയാലും തൃപ്തി ഉണ്ടാവില്ല, അല്ലെ? പിന്നെ കൂടുതൽ കൂടുതൽ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ രജോ ഗുണികളാണ് മോസ്റ്റ്ലി ഉള്ള ആൾക്കാരും നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി എട്ടാം തമോ ഗുണത്തിനെ പറ്റി പറയാണ്. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തനിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ പറയാം, അജ്ഞാനം കൊണ്ടുള്ള തമോ ഗുണത്തിൽ, അജ്ഞാനാണ് തമോ ഗുണത്തിന്റെ ലക്ഷണം. അവര് സർവ ശരീരികളെയും വ്യാമോഹിപ്പിക്കും. അവർക്ക് വ്യാമോഹാണ്, അല്ലെ? ഏത് ചെയ്യണ്ട ഒന്നും അറിയണില്ല. ഈ ഗുണത്തിന്റെ ഫലമായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ശരിയായി കർമ്മനിരതരാവാൻ അവർക്ക് സാധിക്കണില്ല. എപ്പോഴും അലസത, പ്രമാദം, അതുപോലെ നിദ്ര, ഇതൊക്കെയാണ് അവരുടെ തമോ ഗുണത്തിൽപ്പെട്ട ആൾക്കാരുടെ ലക്ഷണം. ഒരു ഉദാഹരണം, തന്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യൻ നശ്വരനാണ്, അവന് പിറക്കുന്ന മക്കളും മരിച്ചു പോകും. മരണം സുനിശ്ചിതമാണ്. എന്നിട്ടും ആളുകൾ ഉന്മത്തരായതുപോലെ പണം വാരിക്കൂട്ടുന്നു. രാവും പകലും കഠിന പ്രയത്നം ചെയ്യുന്നു. ശാശ്വതനായ ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നതേയില്ല. ഉന്മാദം തന്നെയാണിത്. ഇങ്ങനെ ഉന്മാദം ബാധിച്ചവർ ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കില്ല, അല്ലെ? സത്വഗുണത്തിന്റെ നേരെ വിപരീതമായിട്ട് വരും തമോ ഗുണത്തിലുള്ളവര്. അവര് ഒട്ടും ഭഗവാനെ അറിയാനോ ജ്ഞാന സമ്പാദനത്തിനോ ഒന്നും തന്നെ ശ്രമിക്കുന്നില്ല എന്ന് പറയാണ്. 3 ഗുണങ്ങളും എന്താണെന്ന് പറഞ്ഞു. ഒന്നുകൂടി സംഗ്രഹിച്ചിട്ട് പറയാണ് 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സഞ്ജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യതു തമ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. പറയാണ്, സത്വഗുണം സുഖം കൊണ്ട് ബന്ധിക്കും, ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധനത്തിലാക്കും. രജോ ഗുണാണെങ്കിൽ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധനത്തിലാക്കും. എന്നാലോ ജ്ഞാനത്തിനെ ആവരണം ചെയ്ത തമോ ഗുണം ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കും എന്ന് പറയാണ്. ഓ, ആത്മീയ അനുഭവത്തിന് താല്പര്യം ഉണ്ടാവണത് സത്വഗുണികൾക്കാണ്, അല്ലെ? സർവത്ര ഈശ്വരനെ കണ്ടിട്ട് ആനന്ദിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. രജോ ഗുണത്തിലോ നേട്ടത്തിനായിട്ട് പ്രയത്നമാണ്, അല്ലെ? നിമിഷ സുഖങ്ങളൊക്കെ കിട്ടും, പക്ഷേ കർമ്മങ്ങള് ബന്ധിപ്പിക്കും. തമോ ഗുണത്തിലോ കലുഷിതമാണ് അന്ധകരണം, എപ്പോഴും ഉന്മാദം, അജ്ഞത ഒക്കെയാണ് അവർക്ക് ഉണ്ടാവുക. അപ്പൊ 3 ഗുണത്തില് സത്വഗുണത്തിന് പ്രാധാന്യം ഉണ്ടാവുന്നത് എങ്ങനെ, രജസ് തമോ ഗുണത്തിന് പ്രാധാന്യം ഉണ്ടാവുന്നതും എങ്ങനെ? അതാണ് ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയാണ് 3ാമത്തെ വിഭാഗം 10ാമത്തെ ശ്ലോകം. രജസ്തമ ശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോ എപ്പോഴും ഏതെങ്കിലും ഒരു ഗുണം മുകളിലേക്ക് വരാനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുക. ചിലപ്പോ നമ്മളിൽ തന്നെ 3 ഗുണങ്ങളും ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരെണ്ണം കൂടുതലായിട്ട് നിൽക്കും. ചിലപ്പോ സത്വഗുണമായിരിക്കാം, ചിലപ്പോ രജോ ഗുണമായിരിക്കാം കൂടി നിൽക്കണേ, ചിലപ്പോ തമോ ഗുണത്തിലും നമ്മൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഒരാളിൽ തന്നെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. അപ്പൊ പരിശീലനത്തിലൂടെ നമുക്ക് നല്ല ഗുണങ്ങള് വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം.
അല്ലെ? അതിനു വേണ്ടിയിട്ട് സാധന അനുഷ്ഠാനമൊക്കെ നടത്തിയിട്ട് തപശ്ചര്യയോടെ ജീവിച്ച് സാത്വികരാവാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. പിന്നെ 3 ഗുണങ്ങളെയും സത്വഗുണത്തിനെയും അതിജീവിക്കാം. എന്നിട്ടോ വിശുദ്ധ സത്വഗുണത്തിലെത്താം. അതാണ് വാസുദേവാവസ്ഥ എന്ന് ഭഗവാൻ പറയാണ്. സത്വഗുണം നമ്മുടെ ഉള്ളിൽ എങ്ങനെയാ പ്രകാശിക്കണേ എന്നാണ് ഇവിടെ 11 പറയുന്നത്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. ഒരാളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പ്രകാശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ സത്വഗുണത്തിലാണ് വർത്തിക്കണേ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ജ്ഞാനത്താലെ പ്രകാശിക്കും എല്ലാ ദ്വാരങ്ങളും. അതാണ് ആ ആള് സത്വഗുണത്തിലുള്ള ആള്. ഇനിയോ രജോ ഗുണം എങ്ങനെയാ മനസ്സിലാക്കുക? ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. എന്തൊക്കെ ലക്ഷണമാണ് ഉണ്ടാവുക? രജോ ഗുണം വർദ്ധിക്കുമ്പോൾ ആസക്തി കൂടുതലായിരിക്കും. ഫലോദിഷ്ടമായിട്ടാണ് കർമ്മം എല്ലാം ചെയ്യുക. കഠിന പ്രയത്നം ചെയ്യും ഓരോ നേട്ടത്തിനായിട്ട്. പിന്നെയോ അടക്കാനാവാത്ത ആഗ്രഹങ്ങളാ, പിന്നെ മോഹാവേശം എന്നീ ലക്ഷണങ്ങളാണ് രജോ ഗുണത്തിൽപ്പെട്ട. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്താൽ ഒരിക്കലും സംതൃപ്തനാകാറില്ല. അത് ഉയർത്താനായി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഇനി രജോ ഗുണി അത്യാർത്ഥിയുള്ളവനായാല് അവനൊരു തമോ ഗുണിയാവും എന്ന് പറയാണ്. ഇപ്പോ കാഴ്ചപ്പാടും ജീവിതത്തോടുള്ള സമീപനവും മാറ്റിയാല് രജോ ഗുണിക്ക് സത്വഗുണിയായി മാറാം എന്നാണ്. ആത്മീയത അത് ജീവിതത്തിന് എത്രയോ ആവശ്യമാണെന്ന് ഇവരറിയുന്നില്ല, അല്ലെ? ഈ ഭൗതികതയിൽ മാത്രം പണം, പദവി, അധികാരം ഇവയ്ക്കായിട്ട് പ്രയത്നിക്കുന്നവരാണ് രജോ ഗുണത്തിലുള്ളവര്. ഇനി രജോ ഗുണി അത്യാർത്ഥി ഉള്ളവനായാല് അവൻ പിന്നെ ഒരു തമോ ഗുണിയായി അധപ്പതിച്ചേക്കും. അതെ ഇവിടെ പറയണേ. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹയേവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണികൾക്ക് പതനമാണ് ഉണ്ടാവുക, ശ്രേയസ് ഉണ്ടാവില്ല, അല്ലെ? അപ്പൊ അവർക്ക് തേജസ് ഉണ്ടാവില്ല, അകർമ്മണ്യത, പ്രവർത്തിക്കാനൊന്നും സാധിക്കണില്ല, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാവും എന്ന് പറയാണ്. ഈ ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ മരിക്കുന്നവരുടെ വിധി ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് വിഭാഗം 4. അപ്പൊ മരണസമയത്ത് ഗുണവർദ്ധന അനുസരിച്ച് എത്തിച്ചേരുന്നത് എവിടെയാണ്? അതാ പറയണേ 14-ാമത്തെ ശ്ലോകം. യഥാ സത്വേ പ്രവൃദ്ധേ തു പ്രളയം യാന്തി ദേഹഭൃത് തദോത്തമവിധാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. ഇവിടെയാണ് സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. എല്ലാവരോടും നല്ല വ്യവഹാരം ഉണ്ടാവുക, അല്ലെ? സാത്വികരാവുക, നല്ലവരാവുക എന്നുള്ളത് തന്നെയാണ് സാത്വികരാവുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അമലാൻ എന്ന പദം ഇവിടെ പ്രസക്തമാണ്. രജസ്തമോ ഗുണങ്ങൾ തീണ്ടാത്തത് എന്നാണ് ഇതിനർത്ഥം. ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്ത സത്വഗുണമാണ്. ഭൗതിക ലോകം മാലിന്യമൊക്കെ ഉള്ളത് തന്നെയാണ്. അമലാൻ എന്ന് പറഞ്ഞാൽ രജസ്തമോ ഗുണങ്ങൾ തീണ്ടാത്തത്, അതായത് സത്വഗുണം, അല്ലെ? സത്വഗുണം എന്ന് പറഞ്ഞാൽ വേറെ രജോ ഗുണം തമോ ഗുണത്തിനെക്കാട്ടൊക്കെ മുകളിലുള്ളതാണ്. അപ്പോ ഈ പരിശുദ്ധ സത്ത സത്വഗുണത്തിലുള്ളതാണ്. പരിശുദ്ധ സത്ത എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്. 15-ാമത്തെ ശ്ലോകം. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. ഓരോ ഗുണത്തിന്റെ ആധിക്യത്തില് നമ്മള് ജീവിച്ചു വന്ന് അങ്ങനെ ശരീരം വെടിയേണ്ടി വരുമ്പോൾ നമ്മളുടെ ഗതി എന്താണ്? അതാ ഇവിടെ പറയണത്. മനുഷ്യ ജീവിതത്തെ പറ്റിയിട്ട് ഗൗരവത്തോടെ ചിന്തിക്കുന്നവരൊക്കെ സത്വഗുണം പരിശീലിക്കണം.
ഒരിക്കൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്ന്ന പടികളിലേക്ക് ഇറങ്ങുകയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടും എന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പൊ മരണശേഷം ഇപ്പൊ മനുഷ്യ ജന്മത്തില് മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ട്, അടുത്തത് അത് തന്നെ ആയിക്കൊള്ളണം എന്ന് ഒരു നിർബന്ധമില്ല അല്ലെ. ഏത് വേണമെങ്കിലും ആയി ജനിക്കാം. ഇങ്ങനെ അധപ്പതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരണം. അങ്ങനെ ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടി, അപ്പൊ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് ശരീരം ത്യജിക്കേണ്ടി വരിക അല്ലെ. പിന്നെ വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരാൻ ശ്രമിക്കണം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ അതിൽ കണ്ടതാ അല്ലേ. 16ാമത്തെ എല്ലാം സംഗ്രഹിച്ച് പറയാണ് 16. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണങ്ങളിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പോ സത്വഗുണത്തിലെ പ്രവൃത്തി എങ്ങനെയാണ്? വിശുദ്ധമാണ് ഫലം. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാണ്. തമോ ഗുണത്തിലോ മൗഢ്യം അജ്ഞാനമാണ്. പ്രജകളേവരും ജന്മങ്ങളിൽ മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന സാമൂഹ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടേതല്ല. ഇന്നത്തെ മാനവ സംസ്കാരം രജസ്തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴി പിഴപ്പിക്കപ്പെട്ടതാണ്. ആപത്കരമാണ് ഈ കാലം. മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി സുലളിതമായ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. ഇപ്പൊ പറയാണ് ഈ എല്ലാവരും ഈ എന്താ പറയാ രജസ്തമോ ഗുണങ്ങളാലെ വഴി തെറ്റിപ്പിക്കപ്പെട്ടിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആപത്കരമാണ് ഈ സമൂഹം കടന്നു പോകുന്ന കാലം. അപ്പൊ മനുഷ്യവർഗത്തിന്റെ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ എന്തേ വേണ്ടു? കൃഷ്ണാവബോധ പ്രക്രിയ അല്ലെ. അങ്ങനെ എല്ലാ രാഷ്ട്രങ്ങളും ഇതിനുള്ള എല്ലാവർക്കും അറിവ് പകർന്നു കൊടുക്കണം അല്ലെ. കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ടുള്ള പ്രയത്നങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മാത്രമാണ് നല്ലൊരു സമൂഹം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. 16 ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ ഉത്തരം ഇവിടെ പറയാണ് 17. സത്വാ സംജായതേ ജ്ഞാനം രജസോ ലോഭയേവ ച പ്രമാദമോഹൗ തമസോ ഭവതോജ്ഞ അജ്ഞാനമേവ ച. പറയാണ് സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. ഓരോ ഗുണത്തിൽ നിന്നും എന്താണ് കിട്ടണേ? ഇപ്പൊ സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവും, രജസിൽ നിന്ന് ലോഭം അത്യാഗ്രഹം, തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാവും. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചു ഇല്ലെന്ന് വന്നാൽ പോലും സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലെത്തിയാൽ ലോകത്തിൽ ഒട്ടാകെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ ഈ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം വളർത്തിയെടുക്കണം അല്ലേ. അപ്പോഴാണ് എല്ലാ ഐശ്വര്യവും സമാധാനവും ഒക്കെ ലോകർക്ക് ഉണ്ടാവുള്ളൂ. മറിച്ച് രജസ്തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാവുക സാധ്യമല്ല. ഗതികള് ഓരോ ഗുണത്തിലുള്ളവര് എത്തിച്ചേരുന്നത് എവിടെയാണ്? അതാ ഇവിടെ പറയണേ 18. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസം. പറയാണ് സാത്വിക സ്വഭാവികള് ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും. ഉയർന്നാലും അവിടെ കുറച്ചു നാള് സ്റ്റേ ചെയ്യാം അല്ലെ. രാജസ പ്രകൃതിയുള്ളവര് ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിൽ അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിബന്ധിക്കുകയും ചെയ്യും. അപ്പോ തമോ ഗുണത്തില് ഉള്ളവര് അല്ലെ എവിടെയാ എത്തിച്ചേരുക? അവര് നരക ലോകങ്ങളില് എത്തിച്ചേരേണ്ടതായിട്ട് വരും. അപ്പൊ സാത്വിക ഭാവികളോ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തിച്ചേരും. രാജസ പ്രകൃതിയുള്ളവര് ഭൂലോകങ്ങളിൽ ജീവിക്കും.
ചെയ്യും എന്നാണ് ഇവിടെ പറയണത്. ഇപ്പൊ 84 ലക്ഷം തരം ജീവജാലങ്ങള് നമ്മളുടെ ഭൗതിക പ്രപഞ്ചത്തിലുണ്ട് എന്ന് പറഞ്ഞു. അതിൽ 4 ലക്ഷം ടൈപ്പ് ആളുകളാ, മനുഷ്യരാ. 20 ലക്ഷം പ്ലാന്റ്സ്, മരങ്ങളുണ്ട്, സസ്യജാലങ്ങളുണ്ട്. പിന്നെ 30 ലക്ഷം ആനിമൽസ് ഉണ്ടെന്നാ പറയണേ. പിന്നെ 10 ലക്ഷം പക്ഷികള്, 11 ലക്ഷം ഇൻസെക്ട്സ്, റെപ്റ്റൈൽസ്, അങ്ങനത്തെയൊക്കെ, ഈ ചെറിയ കടിക്കണ ജീവികള്, പാമ്പ്, അങ്ങനത്തെയൊക്കെ. 9 ലക്ഷം അക്വാറ്റിക് ഉണ്ട് എന്നാ പറയണേ, ജലജീവികളായിട്ട് 9 ലക്ഷം. അങ്ങനെയാണ് ഈ സ്പ്ലിറ്റപ്പ് ഇതിന്റെ വരുന്നത്. അപ്പോ നമ്മളിപ്പോ കാണുന്നുണ്ട് അല്ലേ, ഈ കൃഷ്ണാവബോധ പദ്ധതി രജസ്തമോ വിഭാഗത്തില് ഉള്ളവർക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനുള്ള ഒരേ ഒരു മാർഗം കൃഷ്ണാവബോധത്തിലെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മനുഷ്യ ജീവിതം, മനുഷ്യജന്മം ഫ്രൂട്ട്ഫുൾ ആയിട്ട് നമുക്ക് വിനിയോഗിക്കാനും പറ്റും. 5ാമത്തെ വിഭാഗം ഗുണങ്ങൾക്ക് അതീതരാവണ കാര്യമാണ് പറഞ്ഞു തരുന്നത്. 3 ഗുണങ്ങളും ബന്ധിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ ഈ ബന്ധനത്തിൽ നിന്ന് എങ്ങനെ നിവർത്തിക്കാം അതാ പറയണേ. 19 നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എൻ്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. ഭഗവാനെ പ്രാപിക്കണത് ആരാ? എല്ലാ കർമ്മങ്ങൾക്കും ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ആണ് കർത്താവായിട്ടുള്ളത് എന്ന് ശരിയായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഗുണാതീതനായിട്ടുള്ള ആ ഭഗവാനെ അറിയുക. അങ്ങനെ ചെയ്തവര് ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഒരു ഭക്തന്റെ ലക്ഷ്യം അതാണ് അല്ലെ, ആധ്യാത്മിക ലോകം, ഗോലോക വൃന്ദാവനം, അവിടെ ചെല്ലുക എന്നുള്ളതാണ്. അത് സാധ്യമാവും എന്നാ പറയണേ. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ സ്ഥാനം നൽകി. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണാധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ജീവിതം വഴിപിഴച്ചു പോകും. വിശ്വാസിനായ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് തന്റെ ആധ്യാത്മിക നിലയിലേക്ക് ഉറച്ചും ഭൗതിക ശരീരങ്ങളെക്കുറിച്ചും ആധ്യാത്മിക നിലയെക്കുറിച്ചും ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അറിവ് നേടാം. താൻ എങ്ങനെ ബന്ധനത്തിൽ പെട്ടുവെന്നും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ എത്രത്തോളം ആകൃഷ്ടനായിട്ടുണ്ടെന്നും ഗ്രഹിക്കാം. ഇപ്പോ എന്ത് വേണം? ഒരു ഗുരു വേണം അല്ലേ നമുക്ക്. ഇപ്പൊ ഇവിടെ അർജുനനും ഇപ്പോ ജഗത് ഗുരുവായിട്ടുള്ള കൃഷ്ണൻ തന്നെ ഗുരുവായിട്ട് വന്നു. നമ്മൾക്കൊക്കെയോ ഒരു പ്രാമാണിക ആചാര്യൻ ഉണ്ടെങ്കിൽ അവിടുന്ന് ഇന്ദ്രിയങ്ങളെ കുറിച്ച്, ഭൗതിക ശരീരത്തെ കുറിച്ച്, ആത്മീയ നിലയെ കുറിച്ച് ഒക്കെയുള്ള അറിവ് നേടാൻ പറ്റും. അങ്ങനെ ഞാനിപ്പോ എങ്ങനെയാണ് ഈ ബന്ധനത്തിലൊക്കെ പെട്ടിട്ട് ഇരിക്കണത്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിനെയൊക്കെ അതിജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അതൊക്കെ ഗുരു പറഞ്ഞു തരും അല്ലേ. 20 ത്രിഗുണ സ്വഭാവം പറഞ്ഞു. സ്വയം നിരീക്ഷിക്കാൻ നമ്മൾ ഏതു ഗുണത്തിലാണ്. പ്രകൃതി ഗുണങ്ങളാണ് താനാകുന്ന ജീവാത്മാവില് പ്രതിഫലിക്കുന്നത്. ത്രിഗുണാതീത അവസ്ഥ അതൊക്കെ ഇവിടെ പറയുന്നുണ്ട്. 20ാമത്തെ ശ്ലോകം ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖൈർ വിമുക്താമൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. പറയാണ്, ഈ ശരീര സംബന്ധിയായിട്ടുള്ള 3 ത്രിഗുണങ്ങള് അതിനെ അതിക്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്നും മുക്തനാവാം. ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം എന്ന് പറയാണ്. ത്രിഗുണങ്ങളുടെ സ്വാധീനത വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ തൽപരനാകുന്നത്. അപ്പോൾ ത്രിഗുണാതീതനാവുമ്പോഴാണ് നമുക്ക് സ്വസ്ഥമായിട്ട് ഭഗവത് സേവനമൊക്കെ നടത്താൻ ഉള്ള മനസ്സുണ്ടാവുക. സ്ഥിതപ്രജ്ഞ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യം പോലെ ആനന്ദാമൃതമയമായിട്ടുള്ള ജീവിതം അതെങ്ങനെയാ ലഭിക്കുക?
അതാ 21 പറയണത്. കൈർലിംഗൈസ്തരൻ ഗുണാതീതാൻ ഗുണാതീത അനതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ജൈവാം സ്ത്രീൻ ഗുണാനതിവർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ ഭൗതിക പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കും എന്ന് ചോദിക്കാണ്. എന്താ ചോദിക്കണേ? ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ചിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഉണ്ടാവുക? എങ്ങനെയാണ് പ്രകൃതി ഗുണങ്ങളെ അദ്ദേഹം എന്താ പറയാ അതിക്രമിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. ഗുണാതീതന്റെ ലക്ഷണങ്ങൾ പറയാണ് 22 മുതൽ 25 ശ്ലോകം വരയ്ക്കും. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യതേ ഗുണാ വർത്തന്ത ഇത്യവം യോവതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാശ്മകാഞ്ജന തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മസംസ്തുതി മാനാപമാനയോസ്തുല്യ തുല്യോ മിത്രാരിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ കണ്ണിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്രഭേദമില്ലാത്തവനും നിരുദ്യമനും ആയിട്ടുള്ള ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഗുണാതീതന്റെ ലക്ഷണങ്ങള് ആണ് പറയണത് അല്ലേ? അപ്പൊ അതൊക്കെ നോക്കി പഠിക്കാം. ജീവിച്ചിരിക്കെ ഗുണാതീത അവസ്ഥയിൽ എത്തുന്നത് എങ്ങനെ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരാണ് ഇവിടെ 26 പറയുന്നത്. മാം ജയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഇപ്പൊ എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഏത് സ്റ്റേജിലായാലും അല്ലെ, നമ്മൾക്ക് അവിടുന്നൊക്കെ ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദം നേടാം. അപ്പൊ ഭക്തിയോഗം കൊണ്ട് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാം. അതാണ് ഇവിടെ ഒന്നും കൂടെ ഊന്നി പറയുന്നത് ഭഗവാൻ. ഭക്തിയോഗം കൊണ്ട് ബ്രഹ്മഭാവം പ്രാപിക്കുന്നത് എങ്ങനെ എന്ന് 27ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവം ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുകയാണെന്നർത്ഥം. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വർണശകലങ്ങൾ സ്വർണഖനിയുടെ അംശങ്ങൾ എന്നതുപോലെ ജീവസത്തകൾ ഭഗവത് അംശങ്ങളാണ്. നമ്മൾ മാത്രമല്ല, ബാക്കി എല്ലാ ജീവജാലങ്ങളും തന്നെ ഭഗവത് അംശം തന്നെയാണ് എന്ന് ഇവിടെ പറഞ്ഞു തരാണ്. ഇപ്പൊ ഭക്തിയോഗം കൊണ്ട് ബ്രഹ്മഭാവം പ്രാപിക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഇനി ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യ ഏകാന്തികസ്യ ച പറയാണ്. അമൃതവും അക്ഷയവും അശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ വ്യക്തിശൂന്യമായിട്ടുള്ള ഒരു ബ്രഹ്മം ഉണ്ടാവും അല്ലെ, അതില് എന്താ പറയാ, ഈ കുട്ടികളുണ്ടാവും അല്ലെ, അതിൽ വരുന്നത് ആരൊക്കെയാ? അമൃതവും അക്ഷയവുമായിട്ടുള്ള ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനം, വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം എല്ലാം ഭഗവാൻ തന്നെയാണ്
എന്ന് പറയാ. ശാശ്വതമായിട്ടുള്ള ആത്യന്തിക സുഖത്തിന്റെ ഒക്കെ മൂലസ്ഥാനം വേറെ എവിടെയില്ലേ? കുട്ടികള്, ഈ കുടുംബം, ഭൗതികത, ഇതിലൊക്കെ വല്ല സുഖം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല അല്ലെ? പിന്നെ നിമിഷ സുഖങ്ങളൊക്കെ ചിലപ്പൊക്കെ കിട്ടിയെന്ന് വരാം. പരമാത്മാവായ ഞാൻ ആയിട്ട് ചേരുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഭഗവാനില് ചേരുന്നത് എങ്ങനെ എന്ന്. സമുദ്രം പരമാത്മാവാണ് എന്ന് വിചാരിക്കുക. അപ്പോ ഭക്തഹൃദയത്തില് ആ തണുപ്പുണ്ടല്ലോ, ആ പരബ്രഹ്മമാകുന്ന സമുദ്രത്തില് ചിലപ്പോ ഐസ് കട്ട ആയിട്ട് തണുത്ത് ചില രൂപങ്ങൾ ഉണ്ടാവുന്നത് പോലെയാണ് ഈ എന്താ പറയാ, ഭക്തിയുടെ ഉന്നത തലത്തില് ഗുരു ആയിട്ട് ഭഗവാൻ തന്നെ വന്നിട്ട് അങ്ങനെ ജ്ഞാനം പ്രകാശിപ്പിക്കും. ആ ജ്ഞാന സൂര്യൻ പ്രകാശിക്കുമ്പോഴോ ഈ മഞ്ഞുരുകും. എല്ലാം ഭഗവാനായിട്ട് മാറി. അങ്ങനെ ഉന്നത തലത്തിലാണ് ഈ രൂപമേ ഇല്ലാത്ത, രണ്ടല്ലാത്ത അവസ്ഥ വരിക. ഇതാണ് ഇവിടെ സംഭവിക്കണത്. ഇപ്പോ അന്റാർട്ടിക്കയിലെ സമുദ്രം ചിലപ്പോൾ ഐസ് കട്ടയായിട്ട് പല രൂപത്തിലൊക്കെ നമുക്ക് തോന്നും. അതേപോലെ ഈ പരമാത്മാവായ ഭഗവാനായിട്ട് ചേരുന്നത് അല്ലെ, എങ്ങനെയാ, ഏത് ഘട്ടം വരുമ്പോഴാണ് നമ്മൾ യോജിക്കുക? ഭക്തി യോഗം കൊണ്ട് ബ്രഹ്മഭാവം ഭവിക്കും. ബ്രഹ്മഭാവം ഉണ്ടാവും അല്ലെ? ബ്രഹ്മഭാവം സംഭവിക്കുകയാണ്. 4 കുമാരന്മാർക്ക് ആദ്യം സത്യത്തെ കുറിച്ച് ബ്രഹ്മം എന്ന സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവർ ക്രമേണ ഭക്തിഭരിതമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർന്നു. വ്യക്തിശൂന്യ ബ്രഹ്മസങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കാം. 4 കുമാരന്മാര്, സനൽകുമാരന്മാര് എന്ന് പറയും. അവര് ബ്രഹ്മ സാക്ഷാത്കാരത്തിലാണ് അവര് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവര് ഭക്തി സേവനം ചെയ്യാത്തവർക്ക് ഈ ഒരു സ്റ്റേജ് വരെ, ബ്രഹ്മം എന്നുള്ള സങ്കല്പം വരെ എത്താൻ പറ്റുള്ളൂ. ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തിലേക്ക് ഉയർന്നാല് പിന്നെ ആ വ്യക്തിശൂന്യ സങ്കല്പത്തിന്റെ അപ്പുറത്ത് എത്താൻ സാധിക്കും. അങ്ങനെ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റും എന്ന് പറയാണ്. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഭക്തിയുത സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകും. ഭക്തിയുത സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തി സേവനം എന്ന് പറഞ്ഞാല് ബ്രഹ്മസാക്ഷാത്കാരം, ശാശ്വതത്വം, അക്ഷയത്വം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം സിദ്ധമാവുകയും ചെയ്യും എന്ന് പറയാണ്. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഗുണത്രയ വിഭാഗ യോഗം അവസാനിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തില് ക്ഷേത്രജ്ഞനെ കുറിച്ച് പറഞ്ഞു. ഇനി ക്ഷേത്രത്തെ കുറിച്ച് അറിയണമെങ്കിൽ അതിന്റെ കാതലായ ഗുണഘടന അറിയണം എന്ന് പറഞ്ഞിട്ടാണ് 3 ഗുണവിഭാഗങ്ങളെയും കുറിച്ച് ഇവിടെ പറഞ്ഞത്. എന്നിട്ട് ഈ 3 ഗുണങ്ങളും പ്രകൃതിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം നമ്മില് വരികയും പോവുകയും ഒക്കെ ചെയ്യും. ചിലപ്പോൾ സത്വഗുണപ്രകാശം ഉണ്ടാവും, ചില സമയം രജോ ഗുണത്തില് കർമ്മ താല്പര്യം ഉണ്ടാവും, തമോ ഗുണത്തിലോ ആലസ്യം ഉണ്ടാവും. എന്നാൽ ഇതൊന്നും ഞാനല്ല എന്ന ബോധം ഉണ്ടാവണം. വ്യക്തിഗതമായിട്ട് മാറ്റി നിർത്തുക ഇതൊക്കെ. അപ്പൊ ഇതെല്ലാം താനാകുന്ന ജീവാത്മാവിൽ പ്രതിഫലിച്ചു പോവുകയാണ് എന്നറിഞ്ഞ് അവയെ മാറ്റി നിർത്താനും അവ്യഭിചാരിണിയായ ഭക്തി അല്ലെ, നിശ്ചയാത്മിക ബുദ്ധി അല്ലെങ്കിൽ വ്യവസായാത്മിക ബുദ്ധി എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെ അത് തന്നെയാണ് ശ്രേഷ്ഠമായതെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഭക്തി കൊണ്ട് തന്നെ എന്നിലേക്ക് എത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഭഗവാൻ സമാപിച്ചത് അല്ലെ, അവസാനിപ്പിച്ചത്. അപ്പോ ഭഗവാനെ ഈ ആ ഭക്തി കൊണ്ട്, ഭക്തി യോഗം കൊണ്ട് അല്ലെ, ആ ഭക്തി കൊണ്ട് ഭഗവാനിലേക്ക് എത്താൻ നമുക്ക് സാധിക്കണം. അതാണ് ഈ അധ്യായത്തിന്റെ. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.
ചോദ്യം. ഇന്നത്തെ ചോദ്യം. ആ പറയൂ. ഈ അധ്യായത്തെ ഭാഗം വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ആ ഗുണങ്ങൾ എന്തെല്ലാമെന്നും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും എങ്ങനെ ആത്മാവിനെ മോചിപ്പിക്കാമെന്നും ഏതേത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ ഭാഗം. അതെ. ഭൗതിക എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാ? അല്ലേ? അതെ. എന്തായിരുന്നു മാതാജി? ഏതാ? ഭൗതിക പ്രകൃതി എന്താ അടങ്ങിയിട്ട്? 3 ഗുണങ്ങള്. 3 ഗുണങ്ങൾ അല്ലേ? സത്വഗുണത്തിലെ ബന്ധന എപ്രകാരമാണ്? ആ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. അല്ല മാതാജി? അത് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കും എന്നാണ് എഴുതണം. സത്വഗുണം സുഖത്താലും ജ്ഞാനത്താലും ബന്ധനാക്കും എന്നാണ്. അടുത്തത് അളവറ്റിൽ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്ന ഗുണം എന്താണ്? രജോ ഗുണം. ഏതാ? രജോ ഗുണം. അതെ, രജോ ഗുണം. തമോ ഗുണം ഒരാളെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? അജ്ഞാനം. ഉന്മാദം കൊണ്ടല്ലോ മാതാജി. ഉന്മാദം, അജ്ഞാനം, വ്യാമോഹം, അലസത, അകർമ്മണ്യത, അങ്ങനെയൊക്കെ പറയും. എല്ലാം എഴുതണോ അതോ? അല്ല, 2-3 ഉണ്ടെങ്കിലും എഴുതിക്കോളൂ. ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച അവസ്ഥ ഏതാണ്? ഏതാ അവസ്ഥ? അതെ, ശുദ്ധ സത്വഗുണം എന്നും എഴുതാം, അല്ലെങ്കിൽ വാസുദേവാവസ്ഥ. ശുദ്ധ സത്വഗുണം ഓർ വാസുദേവാവസ്ഥ. അതെത്രാമത്തെ? 6-മത്തെ? 6-മത്തെ ആൻസർ. ശുദ്ധ സത്വഗുണം മാതാജി. അതെ. ശുദ്ധ സത്വഗുണം അല്ലെങ്കിൽ വാസുദേവാവസ്ഥ അതിലേക്ക് എത്താം. അമലാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? രജതമോ ഗുണം ഉണ്ടാക്കുന്നത്. അതെ. അർജുനൻ ചോദ്യങ്ങൾ. ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? ഇത്ര എഴുതിയില്ല. ഒത്തിരി എഴുതാനില്ലേ? ആചാരം എങ്ങനെയാണ് ത്രിഗുണങ്ങളെ ആക്രമിക്കുന്നത്? അതിനുള്ള ഭഗവാന്റെ ഉത്തരം എന്താണെന്ന് അല്ലേ? ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങൾ എന്തെല്ലാം? എന്താന്ന് പറഞ്ഞു കൊടുക്കൂ. ഒരു വ്യക്തിയുടെ എന്തല്ല അതൊക്കെ എഴുതിയാ പോരെ? എന്ത്? ത്രിഗുണാതീത അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ആചാരങ്ങളെല്ലാം എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത്? എങ്ങനെയായിരിക്കണം അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അത് പറയണേ. അതെ, ഇത് അർജുനൻ ചോദിച്ച ചോദ്യം. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങൾ എന്തെല്ലാം? 21-ൽ 3 ചോദ്യം എഴുതണം. ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയായിരിക്കണം അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അതാണ്. എന്താണ് വരിക? ഭഗവാൻ ഉത്തരം പറഞ്ഞത് 25-26 ശ്ലോകങ്ങളിലൂടെയാണ് അല്ലേ? ഭഗവാൻ പറയുന്ന ഉത്തരം. അതിനുള്ള ഉത്തരം 25-26. അതെ. ഒരു നല്ല ഭക്തനെ അല്പം പോലും വ്യതിചലിക്കാതെ ഭക്തി കൊണ്ട് തന്നെ ഗുണാതീതനാകാനും മുക്തി നേടാനും കഴിയുമെന്നും തത്വജ്ഞാനപരമായ ഊഹാഭോഗ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാകുന്നു. അതല്ലേ ഉത്തരം? 9-ാമത്തെ. അതെ. പിന്നെ 26-ൽ എന്താ പറഞ്ഞേക്കണത്? കൃഷ്ണാവബോധം. അതാണ് അല്ലെ ഇതിനൊക്കെയുള്ള ഒരേ ഒരു മാർഗം.
ഇതിൽ നിന്നൊക്കെ ത്രിഗുണാതീതനാവാൻ എന്തേ ഒരു മാർഗമുള്ളൂ? ഭക്തി യോഗത്തിൽ വരിക, കൃഷ്ണാവബോധത്തിൽ വരിക, ഭക്തിപൂർവ്വം ഭഗവത് ആ സേവനത്തിൽ ഏർപ്പെടുന്ന സേവനത്തിൽ പകുതി ഏർപ്പെടുക. ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അതൊരു മാർഗം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനായിട്ട് നമ്മള് പരിശ്രമിക്കണം. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എല്ലാവരും പുതിയ ബാച്ച് മാർച്ച് 9-ന് തുടങ്ങണേന്റെ ആഡ് കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടോ? എന്റെ അടുത്ത് 2-3 പേര് പറഞ്ഞിട്ടുണ്ട് പുതിയ ബാച്ച് ചേരാനാണ്. അത് ഗ്രൂപ്പില് ജൂലി മാതാജി നമ്മുടെ ഗ്രൂപ്പിൽ ആഡ് ഇട്ടിട്ടില്ലേ? അതൊന്ന് ഇടണേ. പുതിയ ബാച്ച് തുടങ്ങണേന്റെ ലിങ്ക് ഇട്ട് അല്ല ഒരു ആഡ് ഇട്ട് തരും. അത് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പൊ കൂടുതൽ പേര് ആൾക്കാർ അത് കാണും. അങ്ങനെ എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയാൻ ഇടവരും. എനിക്ക് 2-3 കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് പുതിയ ബാച്ച് വരുമ്പോ പറയണം. മാർച്ച് 9-ന് കേട്ടോ. അപ്പൊ അതിന്റെ ആഡ് തരും. അത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ ഇല്ലേ കുറെ കാര്യങ്ങള്. ഫേസ്ബുക്ക് ഇൻസ്റ്റ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അതൊന്നും ഇല്ല കേട്ടോ. അത് എനിക്കറിയില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ എല്ലാവരും വേണ്ട പോലെ ചെയ്ത് അതിനൊക്കെ നല്ല പ്രൊപ്പഗൻഡ കൊടുക്കുക കേട്ടോ. അതൊക്കെ ചെയ്തോളൂ. ഏഴാമത്തെ ഒന്ന് പറഞ്ഞുതരാം. 7ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയൂ. ഇവിടെ രജസ്തമോ ഗുണങ്ങൾ തീണ്ടാത്തതാണ് എന്നാണ് ഇതിനർത്ഥം. അത് മതിയോ? സത്വഗുണം ഗുണങ്ങൾ എന്നാണ് ഇതിനർത്ഥം. അതുപോലെ രജസ്തമോ ഗുണങ്ങൾ തീണ്ടാത്തത് എന്ന് മതിയല്ലോ മാതാജി. 4ാമത്തെ ഒന്ന് അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്ന രജോഗുണം. 1ാമത്തെ ഒന്ന് പറഞ്ഞുതരോ? അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നതിനെ കുറിച്ച്. ത്രിഗുണങ്ങൾ എന്തെല്ലാമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ ആത്മാവിനെ മോചിപ്പിക്കണമെന്നും ഏതേത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നു. ത്രിഗുണങ്ങൾ എന്തെല്ലാമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ ആത്മാവിനെ മോചിപ്പിക്കുന്നു എന്നും ഏതേത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നു. എഴുതിയോ? വേറെന്തെങ്കിലും ഉണ്ടോ? ഉണ്ട് മാതാജി. ആ ഞാന് ആറന്മുള പാർത്ഥസാരഥി ഭഗവാന്റെ അടുത്ത് പോയി. നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാരും നന്നായിരിക്കണം, എല്ലാവർക്കും സുഖം ഉണ്ടാകണം, ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകണം, എല്ലാം പ്രാർത്ഥിച്ചു ഞാൻ. മാതാജിക്ക് വേണ്ടി പ്രത്യേകം ദീർഘായുസ്സോടിരിക്കാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ ഭഗവാന്റെ സന്നിധി നിന്നോണ്ട് ഞാൻ നല്ലതായിട്ട് പ്രാർത്ഥിച്ചു. ഇനി ഇന്ന് വ്രതം നോക്കിയിട്ട് ഓച്ചറ പോകാൻ പോവാണ് ഞാൻ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോളാം ഭഗവാന്റെ അടുത്ത്. കഴിച്ചില്ല മാതാജി? ഇന്നൊന്നും കഴിച്ചില്ല മാതാജി? ഇല്ല, ഫ്രൂട്ട്സ് രാവിലെ ഫ്രൂട്ട്സും വെള്ളവും കുടിച്ചു, അല്ലാതെ ഒന്നും കഴിച്ചില്ല. നാളെ വൈകിട്ട് ഇനി വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ടേ ഉറങ്ങത്തുള്ളൂ. നാളെയും പകൽ ഉറങ്ങത്തില്ല. അങ്ങനെയാണ് ആ വ്രതത്തിന്റെ ചടങ്ങ്. സുഖമായിട്ടിരിക്കുന്നല്ലോ മാതാജി? അപ്പൊ ഇന്ന് ഉറക്കം ഒഴിക്കാൻ അങ്ങനെ അമ്പലത്തിലാ? അമ്പലത്തിലാ. അമ്പലത്തില് നാമം ജപിച്ചിരിക്കുക ചെയ്യാ? നാമം ജപിച്ച് 11:45 മുതൽ 12:45 വരെ സ്പെഷ്യൽ പൂജയൊക്കെ ഉണ്ട്. അഭിഷേകം ഒക്കെ ഉണ്ടാവും. അഭിഷേകം ഒക്കെ ഉണ്ട്, അതിൽ പങ്കുണ്ട്. പിന്നെ അമ്പലത്തിന് ഓച്ചറ അമ്പലത്തിൽ അമ്പലമില്ലല്ലോ, അമ്പലമായിട്ടില്ല, ആൽത്തറയാണ്. എനിക്കറിയാം.
അപ്പൊ അവിടെ ചുറ്റിന് അമ്പലത്തിന് ആ ആൽത്തറയ്ക്ക് ചുറ്റും ഭഗവാന് ചുറ്റും നമ്മള് പുഷ്പങ്ങൾ അർച്ചിച്ച് മന്ത്രവും എല്ലാം ചൊല്ലി നാമവും എല്ലാം ചൊല്ലി വിശേഷ പൂജയെല്ലാം കണ്ട് പാതിരാ പൂജ വരത്തു. പാതിരാ പൂജ അവിടെ അതാണ് 11:45 മുതൽ 12:45 വരെ കഴിഞ്ഞാ ഞങ്ങൾ പോരാറ്. ഇപ്രാവശ്യം പോകുന്നുണ്ടോ അറിയില്ല. ഇവിടെ അടുത്താ 15. ഞാൻ വളരെ വർഷം കൊണ്ടേ ഓച്ചറയാ ഞാൻ എടുക്കുന്നത്, ശിവരാത്രി എടുക്കും. പക്ഷെങ്കില് ശിവക്ഷേത്രത്തിൽ പോകാൻ ആദ്യം പറ്റാതെ ഇന്ന് ആറന്മുള പാർത്ഥസാരഥിയിൽ പോകാനാണ് എനിക്ക് ഭാഗ്യം ഉണ്ടായത്. വൈഷ്ണവാനാം യഥാ ശംഭു എന്നല്ലേ? വിഷ്ണുവിനെ ഭജിച്ചാലും ശിവന് സന്തോഷ. അല്ല മാതാജി, എനിക്കറിയാൻ വയ്യാത്ത അതല്ല, അവിടെ പോകാൻ മനസ്സ് ഞാൻ മോനോട് പറഞ്ഞു എനിക്ക് അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞുണ്ടേ എന്തോ അങ്ങോട്ടാ പോകാൻ മനസ്സ് വന്നത്. ഭഗവാൻ